അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ദിവസം നാം ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട, നമ്മുടെ മജ്ലിസിൽ ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട വിഷയം സ്വലാത്താണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവുകളിൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലാൻ ഞാനും നിങ്ങളും സമയം കണ്ടെത്തണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലി മുത്തായ തങ്ങളിലേക്ക് കൂടുതലായി അടുക്കാനും അവിടുത്തെ ജീവിതം പഠിക്കാനും അവിടുത്തെ പൂമുഖം ഉറക്കിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കണം. അള്ളാഹു അത്തരത്തിലുള്ള നല്ല സജ്ജനങ്ങളെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇസ്സത്തുള്ള ജീവിതം, അന്തസ്സുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാം തന്നെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് മജ്ലിസിലേക്ക് പ്രവേശിക്കാം. ആദ്യം എല്ലാവരും ഇസ്തിഗ്ഫാർ 33 തവണ എൻ്റെ കൂടെ ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഇസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇസ്തഗ്ഫിറുല്ലാഹൽ അളീം. استغفر الله العظيم. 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 جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله. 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 അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യം ചൊല്ലുന്ന സ്വലാത്തു സആദയാണ്. വിജയത്തിന്റെ സ്വലാത്ത് എന്നറിയപ്പെടുന്ന 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന അതിമഹത്തായ സ്വലാത്താണ്. എല്ലാവരും ഏറ്റു ചൊല്ലുക.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്ത് അൽ കമാലിയ ചൊല്ലണം. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ തന്നെ നമുക്ക് 14 കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. എല്ലാവരും ഏറ്റു ചൊല്ലുക, അല്ലാഹു സ്വീകരിക്കുമാരാകട്ടെ. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി വെള്ളിയാഴ്ച ദിവസം ചൊല്ലുന്ന അതിപ്രധാനപ്പെട്ട സ്വലാത്ത്
നൂറോളം ആവശ്യങ്ങൾ അല്ലാഹു തആല വീട്ടിത്തരുന്ന അത്ഭുത സ്വലാത്ത് എല്ലാവരും എൻ്റെ കൂടെ 100 തവണ ഏറ്റുചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. എല്ലാവരും നല്ല ഖലാസോടെ തന്നെ ആമീൻ ചൊല്ലണം. ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ആമീൻ ചൊല്ലുക. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين الملك الجبار രാജസയ്യിദായ സമദായ തമ്പുരാനെ, പടച്ച റബ്ബേ, നമ്മുടെ ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം നീ ഇതുവഴി നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണം റഹ്മാനെ. പരിശുദ്ധ വെള്ളിയാഴ്ച രാവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് നമ്മുടെ മനസ്സ് നീ പരിശുദ്ധ മദീനയിലേക്കൊന്ന് അടുപ്പിച്ചു തന്നു. മുത്തായ തങ്ങളെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ മദ്ഹുകൾ പാടി സ്വലാത്തുകൾ ചൊല്ലി നല്ല ഒരു ആശിക്കായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. മുത്തായ തങ്ങളെ കൊണ്ട് എല്ലാം നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. നാം ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വായ അവിടുത്തെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹു അവിടുത്തെ മാതാപിതാക്കള്, ഭാര്യന്മാര്, മക്കള്, പേരമക്കള്, അസ്ഹാബുൽ കിറാം, അവിടുത്തെ ചിതാദീങ്ങളുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. എല്ലാ അംബിയാ, മുർസലീങ്ങൾ, മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാർ, കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് പലസ്തീനിൽ മരിച്ചുപോയ ശുഹദാക്കളുടെ ഹളറാത്തുകളിലേക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ മഹത്തുക്കളെ ബറക്കത്തുകൊണ്ട് നമ്മുടെ ഖൽബൊന്ന് ശുദ്ധിയാക്കണം അല്ലാഹ്. ആരോടും വെറുപ്പില്ലാതെ, പകയില്ലാതെ, ദേഷ്യമില്ലാതെ, ഹസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചിക്കാതെ, ഗീബത്ത് നമീമത്ത് പറയാതെ, ആരെയും നോവിക്കാതെ നല്ല രൂപത്തിൽ ജീവിക്കുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമല്ലാഹ്. നാഫിയായ ഇൽമു നൽകണമല്ലാഹ്. അല്ലാഹുവേ, ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ലാഹ്. അല്ലാഹുവേ, ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ലാഹ്. സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങൾ നീക്കിത്തന്ന് നല്ല ജോലിയും നല്ല വരുമാന മാർഗങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ സുതാര്യമാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വീട് നൽകണമല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള വഴി നീ തുറന്നു കൊടുക്കണമല്ലാഹ്. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണമല്ലാഹ്. തന്ന മക്കളെ നീ സജ്ജനങ്ങളിൽ പെടുത്തണമല്ലാഹ്. നമ്മുടെ ഖൽബൊന്ന് പരിശുദ്ധ മദീനയിലേക്കൊന്ന് അടുപ്പിച്ചു തരണം റഹ്മാൻ. അല്ലാഹുവേ, അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. അവിടുത്തെ പൂമുഖമുറക്കിൽ പല തവണ കാണുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണമല്ലോ, നീ പെടുത്തണം റഹ്മാനെ. പടച്ചറബേ, മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാൻ. ഞങ്ങളെയും നമുക്ക് തന്ന നീ ഓരോ അവയവങ്ങളെ അല്ലാഹ് നിന്റെ പൊരുത്തത്തിൽ മാത്രം ചെലവഴിച്ച് നിന്റെ കോപത്തിന്
നിന്റെ കോപത്തിന് കാരണമാക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് നീ എത്തിക്കല്ലേ അല്ലാ. പടച്ച റബ്ബേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം അല്ലാ. ഞങ്ങളൊന്ന് നന്നാക്കണം റഹ്മാനേ. ഞങ്ങളെ നാമാക്കിയുള്ള മാതാപിതാക്കൾ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനേ. അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണമല്ല. അവരുടെ ശരീരത്തിന് നീ ഖുവ്വത്ത് നൽകണമല്ല, ആഫിയത്ത് നൽകണമല്ല, ആരോഗ്യം നൽകണമല്ല, ദീർഘായുസ് നൽകണമല്ല. നീ പുറത്തു കൊടുക്കണമല്ലോ, നീ റഹ്മത്ത് ചെയ്യണമല്ലോ, നീ ബറക്കത്ത് ചെയ്യണമല്ലോ. അല്ലാഹുവേ, നമുക്ക് ഭാര്യന്മാർ, മക്കള്, പേരമക്കള്, അല്ലാഹുവേ പടച്ചറബേ, നമ്മുടെ കൂടെ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്നൊരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അവരുടെ കുടുംബക്കാർ, അല്ലാഹുവേ അവരുടെ മക്കള്, അവരുടെ പേരമക്കള്, എല്ലാവർക്കും റബ്ബേ ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാവർക്കും അല്ലാഹുവേ നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണമല്ലാ. പാപങ്ങളെല്ലാം നീ പുറത്തു തരണം റഹ്മാനെ. പാപങ്ങളെല്ലാം നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ, എൻ്റെ ഷേഖിൻ്റെ ആണ്ടിൻ്റെ മാസമാണ് റബ്ബേ. അല്ലാഹുവേ, അവിടുത്തെ ഹദറത്തിലേക്ക് നാം ചൊല്ലിയ എല്ലാ സൽക്കർമ്മങ്ങളും എത്തിച്ചു കൊടുത്ത് അവിടുത്തെ ദറജ നീ ഉയർത്തണം റഹ്മാനെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബൊന്ന് ശുദ്ധിയാക്കണമല്ല, നമ്മുടെ ഖൽബൊന്ന് ശുദ്ധിയാക്കണമല്ല. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഇരുലോക വിജയിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണം റഹ്മാനെ. പടച്ച റബ്ബേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. ഞങ്ങളൊന്ന് നന്നാക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ശാരീരിക, മാനസിക, പൈശാചിക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. അവർക്കെല്ലാം ആജിലായ ശിഫാഹ് നൽകണമല്ലാ, താമായ ശിഫാഹ് നൽകണമല്ലോ. അത്തരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമല്ല, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമല്ല. പടച്ച റബ്ബേ, പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങൾ, ദുരന്ത മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, അല്ലാ അത്തരത്തിലുള്ള മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ. കഴിഞ്ഞ ദിവസം മരിച്ചുപോയ, അപകടത്തിൽ മരിച്ചുപോയ 4 ആളുകൾ, ഒരേ വീട്ടിലെ 4 മെമ്പർമാർ, പടച്ച റബ്ബേ അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ഖബർ ജീവിതം നീ പ്രകാശപൂരിതമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വർഗത്തിന്റെ വാതിൽ നീ തുറന്നു കൊടുക്കണമല്ലാ. ദോഷങ്ങളെല്ലാം നീ പുറത്തു കൊടുത്ത് നീ നിന്റെ റഹ്മത്ത് കൊണ്ടവരെ നീ സ്വർഗത്തിലേക്ക് നീ പ്രവേശിപ്പിക്കണം റഹ്മാനെ. ഷഹീദിന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അത്തരത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളിൽ ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഒരു ദുരന്തങ്ങളിൽ, ഒരു അപകടങ്ങളിൽ പെടുത്താതെ ഞങ്ങൾക്കെല്ലാം നീ സുരക്ഷിതത്വം തന്നു നിന്റെ കാവല് തന്ന് അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. മാതാപിതാക്കൾ, ഉസ്താദന്മാരെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ വഅലാ മലായികത്തിൽ മുഖറബീൻ ജമീഅ ഇബാദില്ലാഹി സ്സാലിഹീൻ. അൽഹംദുലില്ലാഹ്.